ഗൈസ്, അപ്പൊ നമ്മള് ന്യൂബ് പ്രാങ്ക് ചെയ്യാൻ പോവാണ്. ന്യൂബ് പ്രാങ്ക്, ഇറ്റ്സ് ന്യൂബ് പ്രാങ്ക്. ന്യൂബ് പ്രാങ്ക് ആട്ടാ. ഇവിടെ കേട്ടെ, നമുക്ക് അങ്ങനെ ഇങ്ങോട്ട് ഓടുകയൊക്കെ ചെയ്യാം, പക്ഷെ അടിക്കരുത് എനിമിനെ. അറിയാതെ ഞാൻ ഈ മൂവ്മെന്റ് സ്പീഡ് ഇട്ടുക, ബ്ലൂ വാൾ ടച്ച്. ഇങ്ങനെ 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 ഊമ്പിട്ടൊന്നുമില്ല, അത് ഓർക്ക് കാണൂല. അതെന്താ പറയാ, ഓർക്ക് കാണാത്ത ഓരില്ല, ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവില്ല. എന്നാ പറയാൻ പറ്റില്ല, ഞാൻ വെറുതെ രസത്തിന് ഇട്ടാ. നെറ്റ് പോയാ ഓഫ്ലൈൻ കണ്ട് അതുകൊണ്ടാ. ഞാനില്ലേ ന്യൂബ് കണ്ടെടുത്താലോ? M500 ന്യൂബമാരാ പോട്ടെ. തലക്കടിക്കണോ എന്റെ എന്താണത്? നമ്മളാർക്കും അടിക്കാൻ കഴിക്കുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ കൊന്നു നമ്മളെ. ഒരിക്കൽ മനസ്സിലായോ ന്യൂബ് പ്രാങ്ക് ആണെന്ന്? കുറച്ചൊക്കെ കളിക്കല്ലോ. ഞാൻ ഒന്നും കൂടി കുറച്ചും കൂടി സ്ലോ ആയി പോട്ടെ. ഞാൻ കടന്നിട്ട് വരാം. കടന്നിട്ട് അവർക്ക് അടിക്കാൻ വെക്കില്ല, അതിന്റെ കുത്തയിപ്പോ അടിക്കാൻ വയ്ക്കില്ല. ഞങ്ങളൊക്കെ M500. ആ ഫ്ലാഷ് ഇട്ട് കൊന്നില്ല. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി കളി തുടങ്ങാൻ പോവാണ്. അടാ, ഞാൻ വീഡിയോ എടുക്കാൻ മറന്നിക്കണോന്നൊരു സംശയം. റെക്കോർഡ് ചെയ്യണ്ടോന്നൊരു സംശയം. ആയിട്ടുണ്ടാവായിരിക്കും. കൊന്നോനെ. ഒരു കുമ്മനം എന്നല്ല, ഒരു 150 ഒക്കെ കൊടുത്തിക്കണേ. ഒരു 150 ഇജ്ജും കൊണ്ട് കൊടുത്തിട്ടുണ്ടാവും. അതേ കാരണം ഞാൻ ഹാക്കർമാരായി. അവിടെ ഞാൻ ഹാക്കറായി. 2 AW പിന്നെ മറ്റേ ന്യൂബളുടെ അടുത്ത് ഇതും. എടാ, ഈ ചെറുക്കൻ നല്ല പ്ലെയറടാ. എടാ, എന്താണ് ഓൻ അടിക്കുന്നുണ്ട്, പക്ഷെ എന്റെ സ്കോപ്പ് വരാനില്ല. ആ കൊണ്ടിക്കണേ, ആ ഹീൽ ചെയ്തെന്നാ തോന്നണിപ്പോ. ആ ഹീൽ ചെയ്യണ്. ആ ഓനിക്ക് കൊല്ലില്ല. അപ്പൊ കൊണ്ടി. എങ്ങനെ പോയി ഹായ് ബ്രോ. ഇവനെ ഇടിച്ചോട്ടെ. ഇടിച്ചു വന്നു. ഞാൻ എത്ര ഡാമേജ് എടുത്തിരുന്നു അറിയോ? ഓൻ ന്യൂബാണെന്നാ തോന്നണു. മറ്റോന് നമ്മളിവിടെ ന്യൂസ് ശരിക്കും ന്യൂബായി. ഞാൻ ഇപ്പൊ എവിടെയാണെന്ന് നോക്ക് ജി.
എനിമിക്കൊന്നും നിന്നെ കാണാൻ മറ്റോനും നൂബായാന്ന് പ്രോനെ കൊന്നു. ആ പ്രോനെ കൊന്നു. നൂബിനെ ഇടിച്ചെടുത്തോ? കൊള്ളില്ലല്ലോ കയ്യേറ്റി വന്നടാ, കയ്യേറ്റി ഇടിച്ചിട്ട്. കയ്യേറ്റോ ഇന്ന് ഈ കളിയില് കയ്യേറ്റടിക്ക ഫിഫ്റ്റിന്റെ ഞാൻ പവർ കയ്യേറ്റി ഇടിച്ചു വന്നു അതിനെ. അതോ നൂബായിട്ടുണ്ടാവും. നൂബാണല്ലോ. എന്റെ ഒരു അത്യാവശ്യത്തിന് ഞാൻ ഗണ്ണൊക്കെ എടുത്തിക്കണേ. ഏതോ അങ്ങനെ ഓന് നല്ല അടിച്ച ഇതാക്കണ്ടേ. FF നൈഫ് ഉണ്ടെങ്കിൽ നമ്മള് തീർന്നു. ബ്രോ ഇന്നെ കൊന്നില്ല കരിമണി കംപ്ലീറ്റഡ്. മിഷൻ noob prank completed. ഞാൻ പോയിട്ടാ. ബൈ ബൈ. അപ്പൊ guys നമുക്ക് ഇനി കാണാം. Baby are you calm down. Don't you suppose to my